അംഗപരിമിതർക്കും പ്രായമായവർക്കും കോവിഡ് ബാധിതർക്കും വീട്ടിലിരുന്ന് വോട്ട് ചെയ്യാനുള്ള സൗകര്യമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓരോ വോട്ടും പാഴാക്കരുത് എന്ന സന്ദേശവുമായി സ്വീപിന്റെ മേൽനോട്ടത്തിൽ ജില്ലാ ഭരണകൂടം തയ്യാറാക്കിയ ബൂത്ത് നമ്പർ 18 എന്ന ഹ്രസ്വചിത്രം ശ്രദ്ധേയമാവുകയാണ്. ഓരോ വോട്ടും വിലപ്പെട്ടതാണെന്ന സന്ദേശവുമായി മുഴുവൻ വോട്ടർമാരെയും വോട്ടവകാശം വിനിയോഗിക്കാൻ പ്രേരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്വീപ്പിന്റെ മേൽനോട്ടത്തിൽ കോട്ടയം ജില്ലാ ഭരണകൂടം ഹ്രസ്വ ചിത്രം ഒരുക്കിയത്. കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ വയോജനങ്ങൾ, ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവർ, കോവിഡ് ബാധിതർ എന്നിവർക്ക് വീട്ടിലിരുന്ന് തന്നെ വോട്ട് ചെയ്യുന്നതിനുള്ള പ്രത്യേക ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ഇതേക്കുറിച്ച് പ്രതിപാദിക്കുന്ന ബൂത്ത് നമ്പർ 18 എന്ന ഹ്രസ്വ ചിത്രമാണ് പുറത്തിറക്കിയിരിക്കുന്നത്. സംഭാഷണങ്ങളില്ലാത്ത ഹ്രസ്വ ചിത്രത്തിൽ അഭിനേതാക്കളിൽ രണ്ടു പേർ ഒഴികെ ബാക്കിയെല്ലാം സർക്കാർ ഉദ്യോഗസ്ഥരാണ്. തെരഞ്ഞെടുപ്പ് വിഭാഗത്തിന്റെ ചുമതലയുള്ള ഡെപ്യൂട്ടി കളക്ടർ സജികുമാർ എസ് എൽ നിർമ്മിച്ച ചിത്രത്തിന്റെ ആശയവും സംവിധാനവും കോട്ടയം ജില്ലാ പ്ലാനിംഗ് ഓഫീസർ എസ് സത്യപ്രകാശിന്റേതാണ്. മനസ്സിൽ തോന്നിയ ഒരാശയം ബഹുമാനപ്പെട്ട കളക്ടർ മുമ്പാകെ അവതരിപ്പിക്കുകയും മാഡം അത് വളരെ സന്തോഷത്തോടെ അംഗീകരിക്കുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു ഹ്രസ്വ ചിത്രം രൂപപ്പെടുത്താൻ സാധിച്ചത്. ഈ ചിത്രത്തിൽ അഭിനയിച്ചിട്ടുള്ള മുഴുവൻ പേരും സർക്കാർ ജീവനക്കാരാണ്. നമ്മളുടെ പ്രധാന കഥാപാത്രമായ സുനീഷും അദ്ദേഹത്തിൻ്റെ അമ്മയായി അഭിനയിച്ചിട്ടുള്ള ആ അമ്മയും ഒഴികെ ബാക്കിയുള്ള മുഴുവൻ പേരും സർക്കാർ ജീവനക്കാരാണ്. അതിൽ തന്നെ കോട്ടയം ജില്ലാ ഇലക്ഷൻ വിഭാഗത്തിലെ ജീവനക്കാരും ജില്ലാ പ്ലാനിംഗ് ഓഫീസിലെ ഉദ്യോഗസ്ഥരുമാണ് ചിത്രീകരണം സമ്പുഷ്ടമാക്കിയിട്ടുള്ളത്. ഡോക്യുമെൻ്ററിയുടെ പ്രകാശനം ജില്ലാ കളക്ടർ എം അഞ്ജന നിർവഹിച്ചു. നമ്മുടെ വോട്ട് നമ്മുടെ കോട്ടയം. 2021 April 6 കോട്ടയം വോട്ട് ചെയ്യും 100% എന്നതാണ് ഇത്തവണത്തെ സ്വീപ് മുദ്രാവാക്യം. ജില്ലയിൽ പരമാവധി ആളുകളെ വോട്ട് ചെയ്യിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഹ്രസ്വചിത്രം പുറത്തിറക്കിയിരിക്കുന്നതെന്ന് ജില്ലാ കളക്ടർ എം അഞ്ജന പറയുന്നു. സ്വീപ്പിന്റെ ആഭിമുഖ്യത്തിൽ തയ്യാറാക്കിയ വോട്ടൻ തുള്ളൽ എന്ന ബോധവൽക്കരണ കലാപരിപാടിയും ശ്രദ്ധ നേടിയിരുന്നു. സ്റ്റാർവിഷൻ ന്യൂസ്, കോട്ടയം.